ആദീഷ് 6 വ്ളോഗ്സ് ആൻഡ് ടെക്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. നമ്മൾ ആമസോണിൽ നിന്ന് ഒരു ബോയ മൈക്ക് ഓർഡർ ചെയ്തിരുന്നു, അപ്പോൾ അതിന് കിട്ടി. അപ്പോൾ അതിൻ്റെ അൺബോക്സിംഗ് വീഡിയോ ആണ് നമ്മളിവിടെ ചെയ്യാൻ പോണത്. അപ്പോൾ നേരെ നമുക്ക് അതിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളും എന്താണ് സാധനമൊക്കെ നമുക്ക് പോയി നേരെ വീഡിയോയിൽ കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ ആമസോണിൽ നിന്ന് മേടിച്ച ആ ഒരു പാക്കറ്റ്. അപ്പോൾ നമുക്ക് പാക്കറ്റൊന്നും പൊട്ടിച്ചിട്ടില്ല. അന്നേരം നമുക്ക് റിവ്യൂ അൺബോക്സിലോട്ടൊന്ന് കിടക്കാം. ഇതാണ് അത് പാക്കറ്റിന് ഉള്ളിൽ. പാക്കറ്റ് നമ്മൾ ആമസോണിൻ്റെ ആ ഒരു ബോക്സ് തുറന്ന് വരുമ്പോൾ കാണുന്നതാണ് ഒരു ബോയയുടെ ആ ഒരു ബോക്സിങ്, അതായത് മൈക്കും അതിൻ്റെ ആക്സസറീസും എല്ലാം ഇരിക്കുന്ന ഒരു ബോക്സാണത്. അത് കഴിഞ്ഞ് അകത്ത് നോക്കുമ്പോഴത്തേക്ക് അകത്തൊന്നും ഇല്ലേ. അതിൻ്റെ ഒരു ബില്ല്, നമ്മുടെ ബില്ലിങ് അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതിയ ഒരു ബില്ലാണ്. അതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ബാക്കി എന്ന് പറയുന്നത് അവരുടെ പറ്റുന്ന പരിപാടി. ഇത് കണ്ടില്ലേ, ഇത്രയും വലിയ ഒരു സാധനം കണ്ടോ, ഒരു ചെറിയ ഒരു മൈക്ക് വരാൻ വേണ്ടിയിട്ട് കൊടുത്ത് വിട്ടേക്കുന്നതാണ്. പാക്കിങ്ങിൻ്റെ വലുതാണെന്നുള്ള കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് വേസ്റ്റ് കളഞ്ഞേക്കാം നമുക്ക്. ഇപ്പോൾ ഉള്ളത് ഇതാണ് നമ്മുടെ ഈ ബോയയുടെ മൈക്രോഫോൺ തന്നെ. ഇത് എഴുതിയിട്ടുണ്ട് ലെവല് മൈക്രോവേറ്റ് ബൈ BY-M1 മോഡലാണ്. ഇതിന് ചൈനയാണോ എന്തോ, ചൈനയായിട്ട് അതൊക്കെ എഴുതിയിരുന്നത്. ബാക്കി എഴുതിയിട്ടുണ്ട് അത് ഇലക്ട്രിക്കൽ കൺസൾട്ടൻസ്, പോളാർ പാറ്റേൺ, ഒമിനി ഡയറക്ഷണൽ, ഫ്രീക്വൻസി, എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നേരെ ഓപ്പൺ ചെയ്ത് നോക്കാം. എന്താണ് ഇതിനുള്ളിൽ എന്താണ് ഇവർ കൊടുത്തേക്കുന്നത് നമുക്ക് അറിയണം. നമുക്കത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിനുള്ളിൽ നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം, മൈക്കൊക്കെ ഒന്ന് കാണാം. അപ്പം നമ്മളിത് ഓപ്പൺ ചെയ്യുകയാണ്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ അതിനകത്ത് ഒരു കറുത്ത ഒരു ക്യാരിങ് കേസ് ഉണ്ട്. ഒരു ക്യാരിങ് ബോയയുടെ ഒരു ഇതൊക്കെ എഴുതിയിട്ടുള്ള ഒരു ക്യാരിങ് കേസാണ്. അപ്പം ഇതൊന്ന് അതിനുശേഷം വലുതായിട്ടൊന്നുമില്ല. അവരുടെ ഒരു മാനുവൽ ബുക്കാണ്, അതൊക്കെ ഉണ്ട്. മാനുവൽ ബുക്കും കാര്യങ്ങളൊക്കെയാണ് അവരുടെ. നമുക്ക് ആവശ്യമില്ല. പിന്നെ ഉള്ളത് പിന്നെ ബോയയുടെ സ്റ്റിക്കർ വരുന്നുണ്ട് കേട്ടോ. ബോയയുടെ സ്റ്റിക്കർ വരുന്നുണ്ട്. എനിക്കത് ഇളക്കി നമുക്ക് ഒട്ടിക്കാം. നമുക്ക് ആവശ്യമുള്ളിടത്ത് നല്ല പശയുണ്ട്. നമുക്ക് ആവശ്യമുള്ളിടത്ത് ഇളക്കി ഒട്ടിക്കാം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നമുക്കത് പിന്നെ ഒരു വാറണ്ടി കാർഡാണ്. വാറണ്ടി കാർഡുണ്ട്. ഇതാണ് വാറണ്ടി കാർഡ്. അപ്പം അതിലൊന്നും ഫില്ലും ചെയ്തിട്ടില്ല. ഫുള്ള് ചൈനയാണെന്ന് തോന്നുന്നുണ്ട്. കണ്ടില്ല, ലാംഗ്വേജ് കണ്ടില്ല, ഇതാ ഫുള്ള് ചൈനയാണ്. അപ്പം നമുക്ക് അതെല്ലാം നമുക്ക് ആവശ്യമില്ലാത്തതാണ്. അപ്പം നമുക്ക് നേരെ തുറക്കാണ്ട് കൊള്ളാം കേട്ടോ. ക്യാരിങ് കേസ് നമുക്ക് അതിൻ്റെ ഇടയിൽ നമുക്ക് ക്യാരിങ്ങിനെ കൊണ്ടുപോകും, അല്ലെങ്കിൽ വ്ളോഗ് ചെയ്യാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ ടിക്ക് ചെയ്യാൻ പോകുമ്പോഴൊക്കെ നമുക്ക് ക്യാരിങ് കേസായിട്ട് കൊള്ളാം. ഇതിനകത്ത് നമുക്ക് ഇട്ടുകൊണ്ട് പോകാം. ഉള്ള നല്ല സാധനം, പൊളി സാധനം. ഇതിനകത്താണ് നമ്മുടെ ബോയയുടെ ഇതാണ് കേട്ടോ. ഇത് മൈക്ക്, വയറും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ട് ഒരു കിറ്റ് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതെന്തോ ബോയയുടെ ഒരു ക്വാളിഫൈഡ് സർട്ടിഫിക്കറ്റാണ് ഇതൊക്കെ. അപ്പം നമുക്ക് ആവശ്യമില്ല. പിന്നെ ഇതിനകത്ത് ഒരു ചെറിയ പാക്കറ്റുണ്ട്. പാക്കറ്റിനുള്ളിൽ ഒരു കണക്ഷനുള്ള ഇത് വേണമുണ്ട്. ഇന്ന് വലിയ മൈക്ക് നമുക്ക് ഇതിൽ നിന്ന് കണക്ട് ചെയ്തിട്ട് പുറത്തോട്ട് വലുതായിട്ട് കൊടുക്കാനുള്ളതാണ്. അത് തന്നെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് ഒരു ഇതാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് നമ്മളെ ഡ്രസ്സിലൊക്കെ മൈക്ക് നമുക്ക് ഇവിടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള ഒരു ക്ലിപ്പാണ്. നല്ല സാധനമാണ്. അത് കഴിഞ്ഞിട്ട് കൂടെ ഒരു ബട്ടൺ, ഈ ബട്ടൺ ബാറ്ററി എന്ന് പറയുന്നത് ഇതിനകത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ആദ്യം മൈക്കൊന്ന് കാണാം. പിന്നെ ഒരു സ്പോഞ്ച് പോലത്തെ ഒരു കവറുണ്ട്. മൈക്കിൻ്റെ മേളിൽ വെക്കുന്നതാണെന്ന് തോന്നുന്നത്. നമുക്ക് ഇവിടെ മൈക്കിൻ്റെ മേളിലൊക്കെ കാണുന്നതൊക്കെ ഒരു എന്താ പറയുക, ഒരു സ്പോഞ്ച് ഐറ്റമാണ്. അപ്പം ഇതാണ് സാധനം ബോയ. അത്യാവശ്യം നല്ല നീളമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. നല്ല നീളമുണ്ട്. പിന്നെ അതിൻ്റെ ഇവിടെ അതിൻ്റെ ഓൺ ഓഫ് സ്വിച്ച് കണ്ട. ഇവിടെ നമുക്ക് ഓണാക്കാം, ഓഫാക്കാം, ഓൺ ഓഫ് സ്വിച്ച്. അത് കഴിഞ്ഞിട്ട് ഊരി എടുക്കാൻ കണ്ടത്. ഇത് ഊരി നമുക്ക് ഇവിടെയാണ് ബാറ്ററി ഇടുന്നത്. അപ്പോൾ നമുക്ക് ഈ പെൻസിൽ ബട്ടൺ കിട്ടിയല്ലോ. അപ്പോൾ ഈ പെൻസിൽ ബട്ടൺ ആ ഒരു സെല്ല് നമുക്ക് ഇവിടെയാണ് ഇടുന്നത്. ഈ ബട്ടൺ സെല്ല് ഇവിടെയാണ് നമ്മൾ ഇടുന്നത്. ഇട്ടിട്ട് ഇത് നേരെ നമ്മൾ ഇവിടെ ലാപ്ടോപ്പിലോ ഫോണിലോ നമുക്ക് കണക്ട് ചെയ്യാം. ക്യാമറയിലോ എവിടെ വെച്ച് കണക്ട് ചെയ്യാം. അതിനുശേഷം നമുക്കിതൊന്ന് ഓപ്പൺ ആക്കാം. അപ്പോൾ ഇത് അതിൻ്റെ ഒരു ബെൽക്രോ, അതായത് ഇതിന് ചെറിയ ഒരു കെട്ടുണ്ട്. നമ്മൾ കെട്ടഴിച്ച് കഴിഞ്ഞാൽ
ഏകദേശം നല്ല നീളമുണ്ട് കേട്ടോ. ഏകദേശം 20 അടിയെങ്കിലും നീളം വരുന്ന അത്രയ്ക്ക് ഉണ്ട്. 20 ഫീറ്റാണ് ഇവർ പറയുന്നത്. അപ്പം അത്രയും നീളം വരും. നല്ല നീളമുണ്ട്. അതായത് നമുക്ക് അത്യാവശ്യം നമുക്ക് ക്യാമറയും നമ്മൾ എന്താ പറയുക മൊബൈലൊക്കെ ഒരു ട്രൈപ്പോഡ് സിസ്റ്റത്തിൽ വെച്ചിട്ട് നമുക്ക് കണക്ട് ഒരുപാട് ദൂരെ നിന്ന് നമുക്ക് എന്തെങ്കിലും കാണിക്കാനോ അല്ലെങ്കിൽ പറയാനൊക്കെ നമുക്കിത് കഴിയും. അത്രയ്ക്ക് നല്ല കണ്ടില്ല, നല്ല നീളമുണ്ട്. നല്ല നീളമുണ്ട് ഇതിനൊക്കെ കണ്ടോ. ഇതാണ് സാധനം. അപ്പോൾ നമുക്ക് ഇത് മൈക്കാണ്. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ട ഒരു സ്പോഞ്ച് അത് ഇതിൽ വെക്കും. അതായത് ഇതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് സംസാരിക്കുമ്പോൾ ഉള്ള സറൗണ്ടിങ്സ് എന്നുള്ള നോയ്സുകൾ ഒഴിവാക്കാൻ നല്ല ഫിൽറ്റർ ചെയ്ത് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് സംസാരിക്കുമ്പോൾ ഇപ്പോൾ ഞാൻ തന്നെ നിങ്ങൾ മൈക്കില്ലാതെ തന്നെ സംസാരിക്കുന്നത്, അപ്പോൾ എന്താ പറയുക ആ ഒരു പുറത്തുനിന്നുള്ള സൗണ്ട്, ഇപ്പോൾ ബാക്കിൽ ഫാൻ കറങ്ങുന്നുണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ സൗണ്ടൊക്കെ വരും. അപ്പോൾ ഇതിടുമ്പോഴത്തേക്കും അത്യാവശ്യം ഫിൽറ്റർ ചെയ്ത് നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടുള്ളതാണ് കണ്ടോ. അത്യാവശ്യം ഫിൽറ്റർ ചെയ്തിട്ട് നമുക്ക് ഇത് എടുക്കാൻ കഴിയും കണ്ടോ. ഇതാണ് ആ ഒരു ബോയ മൈക്കിൻ്റെ ഒരു മൈക്കിൻ്റെ ആ ഒരു കവറിങ്. പിന്നെ ഉള്ളത് സെല്ലാണ്. നമുക്ക് സെല്ലൊന്ന് ഇട്ട് വെക്കാം. നമുക്ക് സെല്ല് പൊട്ടിച്ച് നമുക്ക് ഇതാണ് നമ്മൾ സെല്ലിട്ട് കഴിഞ്ഞ് നമുക്കിത് തിരിച്ച് അതേപോലെ ടൈറ്റ് ചെയ്ത് വയ്ക്കാം. അത് കഴിഞ്ഞ് ഇത് ഓൺ ഓഫ് ബട്ടൺ അല്ല കേട്ടോ, ഓൺ ഓഫ് ബട്ടണാണ്. എന്നാലും ഇവിടെ മേപ്പോട്ടാക്കുമ്പോൾ ഇത് നമ്മൾ ക്യാമറയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നു കണ്ടോ. ക്യാമറയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് സ്മാർട്ട് ഫോണിന് വേണ്ടിയിട്ട് താഴോട്ട് ഉപയോഗിക്കാം. ഇത് താഴോട്ടാക്കിയാൽ അത് സ്മാർട്ട് ഫോൺ ആവും. ഇത് മുകളിലോട്ടാക്കിയാൽ അത് ക്യാമറയാവും. പിന്നെ ക്യാമറയും സ്മാർട്ട് ഫോണിൻ്റെയൊക്കെ ഉണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? കാര്യം ഫ്രണ്ട്സ് ഞാനിത് ഫസ്റ്റ് ടൈം വ്ളോഗറാണ്. അതുകൊണ്ടിപ്പം കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്. ഇപ്പം തന്നെ എൻ്റെ ഫേസ് തന്നെ കട്ടാവുന്നത്. കാര്യം മൊബൈൽ ഒരു സ്ഥലത്ത് ചാരി വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ചിലക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ക്യാമറയിൽ നോക്കാതെ മൊബൈൽ സ്ക്രീനിലൂടെ നോക്കി പോകുന്നുണ്ട്. അപ്പം എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, ഫസ്റ്റ് ടൈമാണ്. ഇതാണ് ഒരു നമ്മുടെ എന്താ പറയുക ബയോ മൈക്ക്. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വരുമ്പോഴത്തേക്ക് ഞാൻ ഈ പോരായ്മകളെ കുറയ്ക്കും. ഇപ്പോൾ ഈ സറൗണ്ടിങ്സിൽ നിന്ന് നോയ്സ് സൗണ്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ എൻ്റെ സൗണ്ട് ക്ലിയറായിട്ട് കിട്ടത്തില്ല. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ നമ്മൾ ഈ മൈക്കൊക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ ക്ലിയറായിട്ട് സംസാരിക്കുക. നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. പിന്നെ ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഞാൻ 759 ആമസോണിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയി നമുക്കത് ഓർഡർ ചെയ്യാവുന്നതാണ്. അത്യാവശ്യം സ്റ്റാർട്ടിങ് ബിഗിനർക്ക്, എന്നെപ്പോലുള്ള ഫസ്റ്റ് സ്റ്റാർട്ടിങ് ബിഗിനർക്ക് 750 വളരെ കുഴപ്പമില്ലാത്തൊരു റേറ്റാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കാം. നമുക്ക് വീഡിയോയിൽ മൊബൈലൊന്ന് കണക്ട് ചെയ്തിട്ട് നമുക്കൊന്ന് യൂസ് ചെയ്ത് നോക്കാം. ഹലോ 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 ചെക്ക് 1 2 3 ചെക്ക് 1 2 3 ഉണ്ടല്ലേ. ഇപ്പം നല്ല സൗണ്ടിൽ കേൾക്കാം. കാര്യം ഞാൻ ഇതിങ്ങനെ പറയുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷമാണ് നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എന്തായാലും നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മൾ മുമ്പ് എങ്ങനെയാണോ പറഞ്ഞുകൊണ്ടിരുന്നത് അതിൽ നല്ല ക്വാളിറ്റിയിൽ ഇത് കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും കൊള്ളാം, പൊളി സാധനം. നമ്മളില്ല പണ്ടത്തെ റൈഫിൾ പറയുന്ന നല്ല പൊളി സാധനം. എന്തായാലും കൊള്ളാം. ഇത് എന്തായാലും ബിഗിനർക്ക് എല്ലാവർക്കും നല്ലതായിട്ട് യൂസ് ചെയ്യും. എന്നെപ്പോലുള്ള എല്ലാ ബിഗിനർക്കും യൂസ് ചെയ്യും. നമുക്ക് ഈ ബട്ടണൊക്കെ ഉണ്ട്. ഈ ബട്ടണിൽ നമുക്ക് കൊടുത്ത് നമുക്ക് ഡ്രസ്സിലൊക്കെ പിടിപ്പിച്ച് ദൂരെ നിന്ന് നല്ല രീതിയിലുള്ള ഒരു കേബിളൊക്കെ നല്ല രീതിയിലുള്ളതാണ്. നല്ല നീളമുണ്ട്. അപ്പോൾ നമുക്ക് ദൂരെ നിന്ന് നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ഈ വീഡിയോ ചെയ്യാൻ പറ്റും. എന്ത് വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ എൻ്റെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ അടുത്ത വീഡിയോ ഇനി ഇടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം അടുത്ത വീഡിയോ ഇടുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. ഇറ്റ്സ് മീ ആദിഷ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചിക്സ് വ്ളോഗ്സ് ആൻഡ് ടെക്കി സൈനിങ് ഔട്ട്.